So hello guys, welcome to YouTube channel. So അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു പുതിയ സ്ഥലം നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. നമ്മൾക്ക് ഈ സ്ഥലം കണ്ടതൊക്കെ മനസ്സിലാവും. നമ്മളെ പെരുമാതുറയാണ്. ആ പെരുമാതുറ പാലമാണ് നമ്മൾ പെണ്ണിൽ കാണുന്നത്. പിന്നെ അവർ തന്നെ മോർണിംഗ് ഫിഷിങ്ങിന് പോകുന്നുണ്ട്. സീ ഫിഷിങ്ങിനാണ്. ആ ഡെപ്തിലാണ് നല്ല പോകുന്നത്. അപ്പോൾ അവർ പോട്ടെ. നല്ല രസമുണ്ട് നോക്കണ്ട. എല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ സീ ഫിഷിങ് ആദ്യമായിട്ടാണ് ചെയ്യുമ്പോൾ നമ്മളിരിക്കുന്ന സീ ഫിഷിങ്ങിന് പറ്റിയൊരു ഇപ്പോൾ കയ്യിലിരിക്കുന്ന ഒരു 8 feet എന്ന് പറയുന്നത് നമ്മളുടെ വൈൽഡ് കാറ്റാണ്. പിന്നെ നമ്മളുടെ സെയിം റീല് നമ്മളുടെ ഷിമാനോയുടെ റീല് തന്നെയാണ്. അപ്പം ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്നതിനൊരു പ്രശ്നമെന്ന് വെച്ചാൽ നമുക്ക് സീയെ കുറിച്ച് അധികം അറിഞ്ഞൂടെ എങ്ങനെ അടിക്കുമെന്ന്. അപ്പം നമ്മൾ മാക്സിമം കാസ്റ്റ് ചെയ്യാൻ നോക്കും. അപ്പം നമുക്ക് ഫസ്റ്റ് ടൈം ഒന്ന് നോക്കാം. നമ്മളിരിക്കുന്ന ഒറ്റ ഒരു ഷാഡല്ല, നമ്മളതിൽ ഒറ്റ ഒരു പെൻസിൽ ദൂരം ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം, കിട്ടാതിരിക്കാം. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ ഗായ്സ് നമ്മളിവിടെ നിന്ന് പോവുകയാണ്. നല്ല ചൂടായത് കേട്ടോ. അത് മാത്രമല്ല എല്ലാവരും മൈൻഡ് അപ്പ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉള്ളത് കഴിച്ചുകൊണ്ടാണ്. നമ്മൾ പറഞ്ഞില്ല, നമ്മൾ ഫസ്റ്റ് ടൈമായിട്ടാണ് നമ്മൾ സീ ഫിഷിങ്ങിൽ നമ്മൾ ലൂർ ഉപയോഗിച്ച് വരുന്നത്, പെൻസിൽ ലൂറാണ്. അപ്പം കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം ഇവിടുത്തെ എങ്ങനെയാണ് എൻ്റെ ബെയ്റ്റ് എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ കുറേ ഇടത്തൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഈ ബെയ്റ്റ് എന്ന് പറയുന്നത് ചാള മീനൊക്കെയാണ് ഇവിടെ കൂടുതൽ ചാൻസ് എന്നാണ് കേട്ടോ. നമ്മളതിലിപ്പോൾ ബെയ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ മൈൻഡ് അപ്പ് ചെയ്യാണ്. വീണ്ടും നമ്മൾ വരും കേട്ടോ. നമ്മളൊക്കെ എന്താ നല്ലൊരു കടൽ മീൻ പിടിക്കും, ഒരു ചെറുതെങ്കിലും പിടിക്കാതിരിക്കില്ല. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് രസകരമായ വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ നമ്മൾ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.